ലിമോസിൻ. ഇത് ഡൈകാസ്റ്റ് ആയതുകൊണ്ടേ അങ്ങനെ നിന്നോളും വർഷങ്ങളോളെ. ഇതിനൊക്കെ ബാറ്ററി ഇപ്പോഴും ഓണാ അല്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോകുകയാണ്. പറങ്ങാടുള്ള വീട്ടിൽ നിന്നും 20 കിലോമീറ്റർ അപ്പുറം മുളകുകാട് വരെ നമ്മളൊരാളുടെ ടോയ് കാർ കളക്ഷൻ കാണാൻ പോവുകയാണ്. അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര പോകാം. നമ്മളെന്ന് പറഞ്ഞാൽ നീ അപാടെ കുത്തി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സമയം ഇപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞു. നമ്മൾ മുളകുകാടോട് എടുത്തുകൊണ്ടിരിക്കുന്നു. മുളകുകാടിനടുത്തുള്ള പൊന്നാരിമംഗലം എന്ന സ്ഥലത്തെ അവർ ലേഡി ഓഫ് മേഴ്സി ചർച്ചിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടുത്തെ വികാരിച്ചനെ കാണാനായിട്ട്. അച്ഛൻ്റെ കുറച്ച് കളക്ഷൻസും ഹോബീസൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടാം. പൊന്നാരിമംഗലം പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള വഴി കൂടി നേരെ കയറി ചെന്നാൽ അവർ ലേഡി ഓഫ് മേഴ്സി ചർച്ചെത്തി. ഈ കാണുന്നതാണ് പൊന്നാരിമംഗലത്തുള്ള അവർ ലേഡി ഓഫ് മേഴ്സി ചർച്ച്. ഇവിടെയുള്ള വികാരിച്ചനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു കല്യാണ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കല്യാണം ഒന്ന് ഒതുങ്ങിയതോടെ നമുക്ക് അച്ഛൻ്റെ മേടയിലൂടെ കയറി ചെല്ലാനായിട്ട്. അപ്പോൾ ആ കല്യാണം ഒന്ന് ഒതുങ്ങുന്നത് വരെ ഞാൻ അവിടെ പള്ളിയുടെ പുറത്ത് വെയിറ്റ് ചെയ്തു. പള്ളിയോട് ചേർന്നുള്ള ഈ മേടയിലാണ് നമ്മുടെ ജോസഫ് അച്ഛൻ താമസിക്കുന്നത്. നമുക്ക് അച്ഛനെ കാണാം. ഞാൻ ഏകദേശം 7-8 മാസമായി ഇങ്ങോട്ട് വന്നിട്ട്. വെള്ളം മതി. ഇതാണ് നമ്മുടെ ജോസഫ് അച്ഛൻ. ഞാൻ ചെന്ന് കയറിയപ്പോൾ തന്നെ അച്ഛനോട് പണിയിലായിരുന്നു. അച്ഛൻ ഡ്രൈ ഫ്രൂട്ട് പൗഡർ മേക്കിങ്ങിലായിരുന്നു. അതൊക്കെ എന്താണെന്ന് വഴിയെ പറഞ്ഞുതരാം. ഇതെന്ത് സാധനം? ഇത് വെണ്ടക്കല്ലേ? ഇത് അച്ഛനൊന്ന് കോരിൻ്റെ കയ്യിൽ വെച്ചിട്ടാന്ന് പറയും. അച്ഛനുണ്ടാക്കിയ ഹോർലിക്സ് ഉണ്ടോ? അച്ഛനുണ്ടാക്കിയ എല്ലാ ഡ്രൈ ഫ്രൂട്ട് പൗഡറുകളും മസാല പൗഡറുകളും എന്നെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചു. എല്ലാം വളരെ മികച്ചതായിരുന്നു. ആപ്പിൾ പൊടിച്ചതോ? ആപ്പിൾ പൊടിച്ചത് കൊള്ളാട്ടോ. ഇത് ഉണക്കിയിട്ട് പൊടിക്കുമോ? ഞാൻ മെഷീനൊക്കെ കാണിച്ചു. മെഷീൻ ഉണ്ടല്ലേ? ഗുജറാത്തിൽ എടുത്തോ. ഇത് വെള്ളത്തിൽ കലക്കിയെടുക്കാനുള്ളതാണ്. അല്ലെങ്കിൽ ചായ എന്തിനാണ് ഇതിങ്ങനെ പൊടിക്കുന്നത്? എല്ലാം കൂടി മിക്സ് ചെയ്ത് അങ്ങനെ അതാണ് ഹോർലിക്സ് ആണോ അല്ലേ? എസൻസ് ചേർക്കും. ഞാൻ ഒറിജിനൽ സാധനം ചേർക്കണത്. ഗ്രീൻ ടീ കുടിച്ചില്ലേ? ഗ്രീൻ ടീ അല്ല, ലെമൺ ടീ. ഇത് കറക്റ്റ് മുളകുകാടല്ലേ സ്ഥലം? മുളകുകാട് പൊന്നാരിമംഗലം അല്ലേ? മാഗിയുടെ സ്മേക്കറോ ആണോ? അച്ഛനുണ്ടാക്കിയതാണോ? കുറേ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇത് എന്ത് സാധനം? കുറേ ഉണ്ടല്ലോ. ചെമ്മീൻ ഷ്രിമ്പ് സൂപ്പിൻ്റെ. ഇത് എന്തായാലും അച്ഛൻ വീഡിയോ ചെയ്യണം. അച്ഛന് യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇത് ചെയ്തവർക്ക് ഉപകരിക്കും. അപ്പോൾ ഞാൻ പറയട്ടെ, ശനിയാഴ്ച ഞായറാഴ്ച ഞാൻ എന്തായാലും ഫ്രീ ആയിരിക്കും. മൈക്കും എഡിറ്റിങ്ങും കമ്പ്യൂട്ടറും അടക്കം അച്ഛൻ്റെ റൂമിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ വീഡിയോ എടുക്കാനുണ്ട്. പിന്നെ എന്താ പ്രശ്നം? നമുക്ക് എൻ്റെ ചാനലിലല്ല, അച്ഛൻ്റെ ചാനലിൽ ഈ സച്ചിൻ ചെയ്തു. ഞാനിപ്പോൾ ഈ വീഡിയോ കവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടും. എന്നിട്ട് സച്ചിൻ വന്നിട്ട് ഏത് രീതിയിലും ചെയ്തോ. നമുക്ക് പല സാധനങ്ങളുണ്ട്. ഇത് പച്ചക്കറി സൂപ്പ് എല്ലാം നല്ല ടേസ്റ്റ്. മാഗിയുടെ എസൻസ് കറക്റ്റാണ്.
ഇതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടാവും, പക്ഷെ ഇത് ആരും പിടിച്ചില്ല ക്യാമറ, അതാ പ്രശ്നം. അച്ഛൻ്റെ പേര് സച്ചിൻ ഒരു ഇതുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. കുറെ നാളെ അച്ഛൻ്റെ കളക്ഷൻസ് ഒക്കെ ഒന്ന് വീഡിയോ എടുക്കണം വിചാരിക്കും. അച്ഛൻ്റെ ഈ ടോയ് കാർ കളക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അച്ഛനത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. അച്ഛനെ കൊണ്ട് തന്നെ ഞാൻ കഴിപ്പിച്ചു. ഏകദേശം 2 വർഷത്തോളം എടുത്ത് അച്ഛൻ കളക്ട് ചെയ്ത ഡൈകാസ്റ്റ് ടോയ് കളക്ഷൻസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിമോസിൻ ഇത് ഡൈകാസ്റ്റ് ആയതുകൊണ്ടേ അങ്ങനെ നിന്നോളൂ വർഷങ്ങളോളേ. ഇതൊക്കെ അത് ശരി, അങ്ങനെ ഓടുമല്ലോ ഇത്. പഴയ സ്കൂൾ ബസ്, ഇതെല്ലാം അമേരിക്കൻ സ്റ്റൈല്, ഇംഗ്ലണ്ട് സ്റ്റൈലൊക്കെ ആണല്ലേ. നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനത്തെ സ്കൂൾ ബസ് ഇല്ലല്ലോ. ഡോഡ്ജ് റാമിൻ്റെ പോലീസ് ട്രക്ക്, മസ്താങ്, ഫോർഡ് മസ്താങ്ങിൻ്റെ പോലീസ് ട്രക്ക്. ടോയ്സിൽ 40,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ അച്ഛൻ്റെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ ഇതിനകത്ത് അല്ലേ, മൊത്തം ഇല്ല. എല്ലാം കൂടെ നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തായാലും മൊത്തം കണ്ടിട്ട് ഒരു 10,000-50,000 രൂപ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഒരു പീസിന് തന്നെ ഏകദേശം 1,000 രൂപ വെള്ളി വരും എന്തായാലും. അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ പാഷനൊക്കെ ഉള്ളവരെന്തായാലും നമ്മൾ വീഡിയോ എടുത്തൊരു ഡോക്യുമെൻ്റ് ആയിട്ട് വെക്കണം. അച്ഛന് ടോയ് കാർ കളക്ഷൻസിൽ മാത്രമല്ല ക്രാഫ്റ്റ് മേക്കിങ്ങിലും അതുപോലെ തന്നെ അനിമൽസിൻ്റെ ടോയ് സ്റ്റാച്യു കളക്ഷൻസിലും അച്ഛന് ക്രേസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇതൊരു കലക്ക സാധനമാണ്, നിഞ്ച H2. ഇത് H2 അല്ല, ഇത് H2R ഉണ്ട്. H2 എന്ന് പറയുന്നത് ഒരു ഓൾഡ് വെർഷനാണ്. H2R എന്ന് പറയുമ്പോൾ ട്രാക്ക് വെർഷൻ. ഇത് മിററൊക്കെ കവർ ചെയ്ത് വെച്ചിരിക്കുന്ന കാർബൺ ഫൈബർ കൊണ്ട് മിററൊക്കെ കവർ ചെയ്തിരിക്കുന്ന ആ ടൈപ്പാണ്. ഇത് റേസ് വെർഷനാണ്, H2R ഉള്ളത്. ഇതിൻ്റെ ഓൺ റോഡ് വില എന്ന് പറയുന്നത് 1 കോടി കൊടുത്താന്ന് വെച്ചോ, 75 ലക്ഷം രൂപ. ഈ നിഞ്ച H2R കവാസാക്കിയുടെ. പിന്നെ GSX-R ഈ സാധനം മനസ്സിലായ? ഈ സാധനമാണ് നമ്മുടെ ധൂമിൽ ജോൺ അബ്രഹാമിൻ്റെ ഹയാബൂസയുടെ കൂടെ വരുന്ന സാധനം, സുസുക്കി GSX. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഹയാബൂസ എടുത്തിട്ട് എല്ലാം പോയി ഇങ്ങോട്ട് വെക്കുക, ഇതിങ്ങോട്ട് വെക്കുക, H2 ഇങ്ങോട്ട് വെക്കുക, ഹയാബൂസയുടെ വെക്കുക, ഹയാബൂസയുടെ കൂടെ GSX-6 അല്ലല്ല. ഇത് ശരിക്കും ഇത് 1998 സുസുക്കി ഹയാബൂസ എന്ന് പറഞ്ഞ ബൈക്ക് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ബൈക്കായിട്ട് അവർ ഇറക്കിയാണ് 1998. ഇത് ഫസ്റ്റ് ജനറേഷനാണ്. ഈ സെയിം മോഡൽ 2008 വരെ അവർ കൊണ്ടുവന്നു. 2008 കഴിഞ്ഞപ്പോഴാണ് ഇതിന് മാറ്റം വന്നത്. പിന്നെ 2021 പിന്നെ മാറ്റം വന്നത്. പുതിയ പറഞ്ഞ ബൈക്കിൽ പുതിയ നല്ല ഷാർപ്പായിട്ട് ധൂം സിനിമയിൽ ഉപയോഗിക്കുന്ന ബൈക്ക് ഇതാണ്. അതിൽ മെയിൻ റോഹാന്റെ വണ്ടി ഇതാണ്. ഇതിന് കൂടെ വന്നവന്മാരുടെ വണ്ടി ഇത് GSX-600R. അതെ, ധൂം സിനിമയിൽ തന്നെ ബാക്കി 3 ബൈക്ക് ഉണ്ടല്ലോ, ഒരു 4 ഒരുമിച്ചാണല്ലോ ഇങ്ങനെ നിൽക്കണേ. ഇതാ ബാക്കി മറ്റേ കുറേ വന്നവന്മാരുടെ ബൈക്ക് GSX. രണ്ടും വേറെ സുസുക്കി തന്നെയാണ്, പക്ഷേ വേറെ മോഡലാണ്. അപ്പൊ ഇങ്ങനെ സുസുക്കി ഹയാബൂസ ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൽ റൈവലായിട്ട് ഇറക്കിയതാണ് കവാസാക്കിയുടെ ZX-14R 1400cc ആണ്. ഇത് 1390cc. അതിനേക്കാളും കുറച്ചുകൂടി പവർ കിട്ടുന്ന കവാസാക്കി ഇത് ഇറക്കിയ 14R എന്ന് പറഞ്ഞു. അതിൻ്റെ അപ്ഡേറ്റഡ് വെർഷനാണിത്, അടുത്ത വെർഷനാണിത്. സെയിം തന്നെ. ഇത് അതിന് മുമ്പത്തെ 98 മോഡൽ 2008 വരെ വന്നത്. ഇത് 2008 മുതൽ ഇങ്ങോട്ട് വന്ന മോഡൽ. ടോയ് കാർ കളക്ഷൻസ് കൂടാതെയുള്ള അച്ഛൻ്റെ ക്രാഫ്റ്റ് മേക്കിംഗ് സ്കിൽസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേപ്പർ ക്രാഫ്റ്റ് കളക്ഷൻസിലും അച്ഛന് നല്ല ക്രേസാണ്. പിന്നെ നേരത്തെ കണ്ട ടോയ് കാർ കളക്ഷൻസ് പോലെ തന്നെ അനിമൽസിൻ്റെ മിനിയേച്ചർ സ്റ്റാച്യു കളക്ഷൻസിലും അച്ഛന് നല്ല ക്രേസ് ഉണ്ട്. ഇങ്ങനെ ഇന്റർനെറ്റ് മുഴുവൻ തപ്പിക്കും, ഇങ്ങനെ ചെയ്യണവരാരുമില്ല, ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ ഡെക്കറേഷൻ എന്ന് പറഞ്ഞ് കാണും, പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന ആരുമില്ല, ചെയ്തിട്ടില്ല. ഞാനങ്ങനെ അങ്ങോട്ട് പരീക്ഷണാർത്ഥം ചെയ്ത് 3 മാസം അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. 3 മാസം ഇത് വെള്ളം നനഞ്ഞാലോ? വലിയ പ്രശ്നമില്ല, എനക്കതിരിക്കുക. പക്ഷെ അല്ലാതെ നനഞ്ഞാലും അവിടെ തന്നെ ചെയ്യുക. ഇപ്പൊ നനച്ചാൽ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല.
ഉണങ്ങി കഴിഞ്ഞാലല്ലേ. ഇപ്പൊ യൂട്യൂബിൽ നോക്കിയാലും ഇവിടെ നോക്കിയാലും കാണാൻ പറ്റില്ല. അപ്പൊ ഇത് ഇവിടെ നിന്നാണെന്നുള്ള ഒരു ഇത് തന്നെ വരും. പിന്നെ ഇത് മീഡിയൻ്റെതാണ് ഉപയോഗിച്ചിരിക്കണത്. പിന്നെ ടിഷ്യൂ പേപ്പർ പ്രിന്ററിൽ വെക്കാൻ നേരത്ത് അത് നോക്കണം. അത് ഇത്തിരി പഠിച്ച് നല്ല രീതിയിൽ സ്കില്ലാക്കി എടുക്കണം. അത് വേറെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ക്ഷമ വേണം. ഇത് ഞാൻ ശരിയാക്കി എടുത്തിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഇവിടെ പറഞ്ഞത് ഇത് ഉള്ളിൽ ചെയ്തേക്കാണ്. ഉള്ളിലാണ് ഇത് കണ്ടത്, പുറത്തല്ലേ ഇത്. ഉള്ളിൽ ചെയ്തിട്ട് പെയിന്റ് അടിച്ച് വേണ്ടത് പറഞ്ഞത് ഇത് കിട്ടും. നമ്മുടെ ഈ ഗ്ലൂ എന്ന് പറയും, ഗിൽറ്റഡ് ഗ്ലൂ എന്ന് പറയും. ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യും. നല്ല ഫിനിഷിങ് ഉണ്ടല്ലേ. ഇവിടുത്തെ പാലുപോലും കണ്ണും വായിലെ പല്ല് വരെ ഉണ്ട് ഇതിനകത്ത്. വെയിറ്റ് ഇതിനകത്തില്ല, വെയിറ്റ് ഇല്ല ഇതിനല്ലേ. പലതിങ്ങനെ പല്ലട്ടി എല്ല് വന്നേക്കണ. അച്ഛനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അച്ഛൻ്റെ ഇടവക വികാരിയായ ഫാദർ ജോർജിനോടും പിന്നിൽ നിൽക്കുന്നത് ഇവിടുത്തെ സഹവികാരിയും കൊച്ചച്ഛനുമായ ഫാദർ സ്റ്റിൻലുമാണ്. അച്ഛൻ്റെ ടോയ് കാർ കളക്ഷൻസും പേപ്പർ ക്രാഫ്റ്റ് കളക്ഷൻസും ഒക്കെ കണ്ട് ഏകദേശം 1 മണിയായപ്പോഴത്തേക്കും ലഞ്ച് റെഡിയായി. ഇന്ന് കല്യാണം ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ നിന്നുള്ള ഭക്ഷണം കൂടിയുണ്ട്. മറ്റ് അച്ഛന്മാരുടെ കൂടെ ഞാനും ലഞ്ച് കഴിക്കായിരുന്നു. വ്യത്യസ്ത തരം കറികളുമായി വളരെ രുചികരമായ ഭക്ഷണം. രുചികരമായ ആ ഭക്ഷണത്തിന് ശേഷം അച്ഛൻ്റെ രണ്ടാമത്തെ കളക്ഷനായ അനിമൽ മിനിയേച്ചർ സ്റ്റാച്യു കളക്ഷനിലോട്ട് ഞങ്ങളെ ക്ഷണിച്ചു. അച്ഛൻ പറയുന്നത് നേരത്തെ കണ്ട ടോയ് കാർ ഡൈകാസ്റ്റ് കളക്ഷനേക്കാളും കൂടുതൽ അച്ഛൻ രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ ടോയ് കളക്ഷനിലോട്ടാണ്. 2 ഷെൽഫ് നിറയെ അച്ഛൻ ഇതേപോലുള്ള മിനിയേച്ചർ അനിമൽ സ്റ്റാച്യു കളക്ഷൻസ് ഉണ്ട്. കരടില്ലേ അത് പലതരത്തിലുള്ള കണ്ണുകൾ നോക്കി നമുക്കറിയാം. 9 വർഷക്കാലം അച്ഛൻ ഇംഗ്ലണ്ടിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ കളക്ട് ചെയ്ത് തുടങ്ങിയതാണ് ഈ മൃഗങ്ങളുടെ സ്റ്റാച്യു കളക്ഷൻസൊക്കെ. വളരെ റെയറായിട്ടുള്ള എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള പല മൃഗങ്ങളുടെയും സ്റ്റാച്യൂസ് അച്ഛൻ്റെ കളക്ഷൻസിലുണ്ട്. അച്ഛൻ പറയുന്നത് നേരത്തെ കണ്ട ടോയ് കാർസിൻ്റെ ഡൈകാസ്റ്റ് കളക്ഷനേക്കാൾ കൂടുതൽ അച്ഛൻ രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇത്തരം മൃഗങ്ങളുടെ സ്റ്റാച്യൂസിലാണെന്നാണ്. പാപ്പോയ് അല്ലെങ്കിൽ കളക്റ്റ എന്ന് പറയുന്ന ബ്രാൻഡുകളാണ് മൃഗങ്ങളെ നല്ല ഫിനിഷോടുകൂടി മാർക്കറ്റിലെത്തിക്കുന്നതെന്നാണ് അച്ഛൻ പറയുന്നത്. ഇത്തരം മൃഗങ്ങളുടെ സ്റ്റാച്യൂസ് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഉപകാരമായിക്കോട്ടെ. ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നതിൽ കൂടുതൽ കളക്ഷൻസും അച്ഛൻ ജർമ്മനിയിൽ നിന്നും കൊണ്ടുവന്ന സ്റ്റാച്യൂസാണ്. കളക്റ്റ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കീഴിലുള്ള സ്റ്റാച്യൂസാണ് അച്ഛൻ്റെ കയ്യിൽ കൂടുതലുള്ളത്. ഈ സ്റ്റാച്യൂസ് എല്ലാം അച്ഛൻ്റെ ബുക്ക് ഷെൽഫിന് കീഴിലുള്ള 2 റാക്ക് ഫുള്ള് കംപ്ലീറ്റ് നിറഞ്ഞിരിക്കുവാണ്. ഈ കാണുന്ന അച്ഛൻ്റെ ബുക്ക് ഷെൽഫിൽ കാണുന്ന ബുക്സ് എല്ലാം വളരെ റെയർ ആയിട്ടുള്ള ഇംഗ്ലണ്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. കൂടാതെ അച്ഛൻ എഴുതിയ പുസ്തകങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ഏകദേശം 1000-ന് മേലെ ചെറുകഥകൾ അച്ഛൻ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പുസ്തകങ്ങളല്ലേ. ഈ ടോയ് കളക്ഷൻസിൻ്റെയൊക്കെ ഒരു ക്രേസി ഫാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോയ്സ് കുട്ടികൾക്കുള്ളതാണെന്നാണല്ലോ പൊതുവെയുള്ളൊരു ധാരണ. പക്ഷേ എന്നാൽ ഇത്തരം ടോയ് കളക്ഷൻസ് ഇത്രയേറെ ഒരു അഡൾട്ടിന് മാത്രം ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപയോളം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ക്രേസി തിങ്ങിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു അഡൾട്ടിനെ സംബന്ധിച്ച് അവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇത്തരം കളക്ഷൻസ് ഒരു കുട്ടികളുടെ കയ്യിലുണ്ടാവില്ല. അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന മാതാപിതാക്കളും വിരളമായിരിക്കും. ഈ ടോയ്സ് വെച്ചിരിക്കുന്നതിൽ പോലും ഉണ്ട് ഒരു ക്രിയേറ്റിവിറ്റി. കാരണം ഒന്നിനോട് ചേരുന്നത് പോലെ തന്നെയാണ് അച്ഛൻ ഇതെല്ലാം റാക്കിൽ അലൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. വിൻറ്റേജിൻ്റെ സ്ഥാനത്ത് വിൻറ്റേജ്, ട്രക്കിൻ്റെ സ്ഥാനത്ത് ട്രക്ക്, ഫോക്സ് വാഗൺ ബീറ്റിലിൻ്റെ പഴയ ബീറ്റിലും പുതിയ ബീറ്റിലൊക്കെ ഒരുമിച്ചിരിക്കുന്നു. ബൈക്സിൻ്റെ കേസിലാണെങ്കിലും ക്രൂസർ ബൈക്കുകൾ ഒരു സെഗ്മെൻറ്റ്, അതേപോലെ തന്നെ സ്പോർട്സ് കാറ്റഗറി മറ്റൊരു സെഗ്മെൻറ്റ്, ഇതെല്ലാം ആ റാക്കിൽ 2 വീലർ ട്രാക്കിൽ തന്നെ മനോഹരമായിട്ട് നിരത്തി വെച്ചിരിക്കുന്നു. ഒരു ഷോറൂമിൽ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത് പോലെ തന്നെ എല്ലാ വാഹനങ്ങളും അച്ഛൻ്റെ ഷെൽഫിൽ വളരെ മനോഹരമായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ മുൻപ് വന്നപ്പോഴും അച്ഛൻ്റെ ഈ ടോയ് കളക്ഷൻസ് നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നപ്പോഴാണ് അച്ഛൻ ഈ ഷെൽഫ് തുറക്കുന്നത്.
ഷെൽബി കോബ്രയും ഫോർഡ് മസ്താങ്കും, കവാസാക്കി നിഞ്ച H2 മുതൽ ബുഗാട്ടി ചിറോണും 70-80 വർഷം മുൻപുണ്ടായിരുന്ന വിൻറ്റേജ് കാറുകൾ വരെ അച്ഛൻ്റെ കളക്ഷൻസിലുണ്ട്. വാഹനങ്ങൾ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഇത്തരം കാഴ്ചകൾ കൗതുകം ഉണർത്തുന്നതാണ്. അച്ഛനോട് ഞാൻ ചോദിച്ചിരുന്നു ഇങ്ങനെയുള്ള കളക്ഷൻസ് നടത്തുന്നതിന് മുൻപ് ഇതിനെപ്പറ്റി സ്റ്റഡി നടത്തിയിരുന്നു. കാരണം ഈ ഷെൽഫിലുള്ള ഓരോ ടോയ് കാറിനും അതിൻ്റേതായിട്ടുള്ള സ്റ്റോറി ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോർഡ് GTയും അതുപോലെ തന്നെ ഷെൽബി കോബ്രയും ഫോർഡ് മസ്താങ്കും ഡോഡ്ജ് റാമും ഒക്കെ ഈ ഷെൽഫിലുണ്ട്. എൻഫീൽഡാണ് ഇത്. ഇപ്പം ഉണ്ട് കോണ്ടിന GT എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഇത് 2014 മോഡലാണ്. ക്ലാസിക് ലുക്ക് അല്ലേ? 2 പേർക്ക് ഇരിക്കാനുള്ള സീറ്റിൽ ഈ സീറ്റ് മാറ്റേണ്ടി വരും. ഇപ്പോൾ ഒരാൾക്ക് ഇരിക്കാനായിട്ടുള്ളത്. ഇത് ഇതെടുത്ത് മാറ്റാൻ പറ്റും. അത് ഫ്ലാറ്റ് സീറ്റ് വെക്കാൻ പറ്റും. അത് വെച്ച് കഴിഞ്ഞാൽ 2 പേർക്ക് ഇരിക്കാം. സിറ്റിയിലൊക്കെ മാത്രം ലോങ് റൈഡ് അല്ല, നമുക്ക് ജസ്റ്റ് ഷോർട്ട് റൈഡൊക്കെ. പിന്നെ ഓടിച്ച ആ ഒരു പാഷനുള്ളവർക്ക് അതൊന്നും നോക്കിയൊന്നുമില്ലല്ലോ. ഇത് ഞാൻ സെപ്പറേറ്റ് വിടർത്തി വെക്കണം അല്ലേ? ഇതാണ് ഇതിങ്ങനെ സെപ്പറേറ്റ് വിടർത്തി വെക്കണം അല്ലേ? അങ്ങനെ സ്ഥലത്ത് മേലേക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനേ ഗുജറാത്തിൽ നിന്ന് ഞാൻ വാങ്ങിച്ചൊരു മെഷീനാണത്. ഈ ക്യാമറയിൽ മൈക്ക് വലിയ ക്വാളിറ്റി ഇല്ലേ? എൻ്റെ ഒരു നല്ല ക്യാമറ ഉണ്ടായിരുന്നു, മൈക്ക് മേളിൽ വെക്കാൻ പറ്റിയ ഫോൾഡുള്ള. പക്ഷെ അതിൻ്റെ ബാറ്ററി തീർന്നു പോയി. അതിൻ്റെ ചാർജറാണെങ്കിൽ കുറേ ആൾ വെറുതെ ഇരുന്നുകൊണ്ട് വർക്ക് ചെയ്യണില്ല. ഇതിങ്ങനെ ട്രെയിലൊക്കെ വെച്ച് വെറുതെ കയറ്റി വെച്ചാൽ മതിയല്ലേ? ഡീഹൈഡ്രേഷനിൽ കുറച്ചു നേരവും കൂടി ഞാൻ ആ മേടയിൽ അച്ഛന്മാരോടൊപ്പം സംസാരിച്ചിരുന്നു. ടോയ്സിനെ കുറിച്ചും സ്റ്റാച്യൂസിനെ കുറിച്ചും ബുക്സിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചു. പിന്നീട് 3 മണി ഏകദേശം ആയപ്പോഴത്തേക്കും ഞാൻ അവിടെ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇറങ്ങണപ്പോ ശരി ചില മനുഷ്യരിങ്ങനെയാണ്, അവനവന് വേണ്ടി ജീവിക്കുന്നവർ. പുറത്ത് എന്തു നടക്കുന്നു അതൊന്നും അവരെ ബാധിക്കുന്നില്ല. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അവർ ബോധിടാവുന്നില്ല. ആഗ്രഹങ്ങൾ എല്ലാം സഫലമാക്കാനുള്ളതാണ്. അതിന് പ്രായമോ സമയമോ ഒന്നുമില്ല. ചിറക് വിരിച്ച് പറക്കുന്നവർ മാത്രം ഉയരങ്ങളിലെത്തുന്നു. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നവർ സന്തോഷം കണ്ടെത്തുന്നു. ഇന്ന് അച്ഛൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത ഓരോ നിമിഷം മനോഹരമായിരുന്നു. ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനുള്ള ഒന്നല്ല അച്ഛൻ്റെ കാര്യങ്ങൾ. അവിടെ വീഡിയോ ആക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. അച്ഛൻ്റെ സോപ്പ് മേക്കിങ്ങും കറി പൗഡർ മേക്കിങ്ങും ആയുർവേദിക് ഓയിൽ മേക്കിങ്ങും ഒക്കെ ഇനിയും അവിടെയുണ്ട്. വീണ്ടും വരാമെന്ന് അച്ഛന് വാക്ക് കൊടുത്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു. വാവ്, ഒരു രക്ഷയില്ല കേട്ടോ. മുളവുകാടെന്ന് വന്ന വഴി ഈ ഒരു ലൊക്കേഷൻ കിടപ്പ് നിർത്തിയത് നെഫർട്ടിറ്റിയാണത്. ആകെയുള്ളൊരു ക്രൂസറാണ്. ബാക്കി ടൂറിസ്റ്റ് ബോട്ടുകൾക്ക് ഒന്നും കടലിലൂടെ പ്രവേശനമില്ല. ആശാന മാത്രമേ ഉള്ളൂ. കൊള്ളാം, നല്ലൊരു ഫ്രെയിം. വൈൻഡപ്പ് ചെയ്യാണ്ട് ഇതിനൊക്കെ നല്ല സ്ഥലം ഞാൻ നോക്കിയിട്ട് കാണാമല്ലോ. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള എപ്പിസോഡോട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.